ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ 3 നേന്ത്രപ്പഴമാണ് എടുത്തത്. പഴം തൊലി കളഞ്ഞിങ്ങനെ ചെറിയ പീസാക്കി എടുക്കുക. അതിനുശേഷം അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് പഞ്ചസാര ഒന്ന് ഉരുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. പഞ്ചസാര നന്നായിട്ട് ഉരുകി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴവും ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് പഴം നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. പഴം നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് അവല് ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി കൊടുക്കുക. അത് നന്നായി മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണിഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കയ്യിൽ അല്പം നെയ്യാക്കി കൊടുത്ത് പഴത്തിന്റെ മിക്സിൽ നിന്നും കുറച്ചെടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ ഉരുളകളാക്കി എടുക്കുക. ഇങ്ങനെ ഉരുളകളാക്കിയ ശേഷം അത് ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കുക.